നമസ്കാരം കൂട്ടുകാരേ, നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ചപ്പാത്തിക്കും ദോശയ്ക്കും വെള്ളപ്പത്തിനും ഒക്കെ ഒപ്പം ചോറിനായാലും ഒക്കെ ഒപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സോയാ ചങ്ക്സിൻ്റെ കറിയുമായിട്ടാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ചിക്കൻ സ്റ്റൈലിലാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു കപ്പോളമുള്ള സോയ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഞാനിവിടെ ചെറിയ സോയയാണ് കേട്ടോ എടുത്തേക്കുന്നത്. വലുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറുതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം നന്നായി ഒന്ന് വെട്ടിത്തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ സോയ അതിലോട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇട്ട് വയ്ക്കാം. അതിന് ശേഷം ഒരു 5 മിനിറ്റ് മതി. ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ ഇതിലിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട് നമ്മുടെ സോയ ഈ വെള്ളത്തിലിട്ടിട്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടാറി വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ സോയ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതുവിടെ ഇരിക്കട്ടെ, നമുക്കിതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി തയ്യാറാക്കാനായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 സവാള അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 സവാളയും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയ്ക്ക് ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സവാളയൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലിപ്പോൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ സവാളയൊക്കെ കൂടി ഒന്നുകൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണോളം ഉള്ള കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ടേബിൾ സ്പൂണോളം ഉള്ള മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരെ ഇരുവിനാവശ്യമായിട്ടുള്ള പൊടികൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനൊരു വലിയ ടേബിൾ സ്പൂണോളം ഉള്ള മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1-1.5 നമുക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ദാ ഞാനിതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണോളം ഉള്ള ഗരം മസാല അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരിത്തിരി മഞ്ഞപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴണ്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 തക്കാളി, ഒരു വലിയ തക്കാളി അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം വരെ ആവാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് നല്ല വലിയ തക്കാളിയാണ്, 2 എണ്ണം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുളി അധികം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, തക്കാളിയുടെ അളവ് കുറയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റി നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കാക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ തക്കാളിയൊക്കെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 തണ്ടോളമുള്ള കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ വീട്ടിലുള്ള നമ്മുടെ ഐറ്റംസ് വെച്ച് മാത്രമാണ് നമ്മളിത് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ മല്ലിയില ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇനിയത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല പേസ്റ്റ് പരുവത്തിലായി വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന സോയ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സോയമേ നമ്മുടെ ഈ മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുന്ന പാകത്തിൽ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ഗ്ലാസോളമുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കധികം ഇതിൻ്റെ ചാറ് ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുളി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂണോളമുള്ള പഞ്ചസാര വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. നമ്മുടെ ഗ്രേവി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂളുവെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷേ നമുക്കിത് മതി. ഇതാ ഇവിടെ നന്നായിട്ട് നമ്മുടെ സോയമിലൊക്കെ പെരണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റിയായ നമ്മുടെ സോയ ചങ്ക്സിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റെസിപ്പി ആയിട്ട്. നമുക്ക് പിന്നെ കാണാം. ബൈ.